സി പി എമ്മിനെതിരെ ആഞ്ഞടിച്ച് സാജന്റെ കുടുംബം. കൗമുദി പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. സി പി എമ്മിനെതിരെ ആഞ്ഞടിച്ച് ആന്തൂരിൽ ആത്മഹത്യ ചെയ്ത സാജന്റെ കുടുംബം. തനിക്കെതിരെ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നുവെന്ന് സാജന്റെ ഭാര്യ. വ്യാജ പ്രചാരങ്ങൾക്ക് പിന്നിൽ സി പി എം എന്ന സാജന്റെ കുടുംബം. അപവാദ പ്രചാരകർ തന്റെ മക്കളുടെ ഭാവി ആലോചിക്കണമെന്ന് ബീന. കുട്ടികൾ തനിക്കെതിരെ മൊഴി നൽകിയെന്ന് ദുഷ്പ്രചരണം നടത്തുന്നു. ദേശാഭിമാനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് കുടുംബം. ലോകം ഒരുപാട് കണ്ട സാജൻ നിസാര കാരണത്തിന് ആത്മഹത്യ ചെയ്യില്ല. അപവാദ പ്രചരണങ്ങൾ തുടർന്നാൽ കുടുംബത്തോടെ ആത്മഹത്യ ചെയ്യേണ്ടി വരും. കുടുംബ പ്രശ്നമുണ്ടായതായി മൊഴി നൽകിയിട്ടില്ലെന്ന് സാജന്റെ മകൾ. വലിയ ദുഃഖമാണ് ഉണ്ടായത്, ഇപ്പോൾ വീണ്ടും ദ്രോഹിക്കുന്നു. കേസ് വഴിതിരിച്ചുവിടാനാണ് ശ്രമം നടക്കുന്നതെന്നും കുടുംബം. അഖിലിന്റെ മൊഴി ഇന്ന് പോലീസ് രേഖപ്പെടുത്തിയേക്കില്ല. യൂണിവേഴ്സിറ്റി കോളേജ് സംഘർഷത്തിൽ പോലീസ് അന്വേഷണം തുടരവെ അന്വേഷണ സംഘത്തിന് മൊഴി നൽകി കുത്തേറ്റ് ചികിത്സയിൽ കഴിയുന്ന അഖിൽ. തന്നെ കുത്തിയത് ശിവരഞ്ജിത്തെന്ന് അഖിൽ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാർക്ക് മൊഴി നൽകി. ശിവരഞ്ജിത്തിനൊപ്പം നസീമും ഉണ്ടായിരുന്നു. മൊഴിയുടെ വിശദാംശങ്ങൾ ഡോക്ടർ പോലീസിന് കൈമാറി. വിശദമായ മൊഴിയെടുക്കാൻ ഡോക്ടറോട് പോലീസ് അനുമതി തേടി. അഖിലിന്റെ മൊഴി ഇന്ന് പോലീസ് രേഖപ്പെടുത്തിയേക്കില്ല. അഖിലിനെ സ്കാനിങ്ങിന് വിധേയനാക്കാനുണ്ടെന്ന് ഡോക്ടർമാർ പോലീസിനെ അറിയിച്ചു. അതിനിടെ യൂണിവേഴ്സിറ്റി കോളേജിലെ SFI യൂണിറ്റ് പിരിച്ചുവിട്ടു. സംഘർഷത്തിൽ പങ്കാളികളായ വിദ്യാർത്ഥികളെ പുറത്താക്കും. നിലവിൽ SFI യൂണിറ്റ് സെക്രട്ടറിയും പ്രസിഡന്റും ഉൾപ്പെടെ 5 പേർ സസ്പെൻഷനിലാണ്. പ്രസിഡന്റ് ശിവരഞ്ജിത്ത്, സെക്രട്ടറി നസീം, ആരോമൽ, ആദിൽ എന്നിവർക്കെതിരെയാണ് നടപടി. എല്ലാവരും പോലീസ് പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടവരാണ്. അതിനിടെ യൂണിവേഴ്സിറ്റി ആക്രമണങ്ങൾക്കെതിരെ സെക്രട്ടേറിയറ്റിലേക്ക് AISF നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. വിദ്യാർത്ഥിക്ക് കുത്തേറ്റ സംഭവം ദൗർഭാഗ്യകരമെന്ന് പ്രിൻസിപ്പാൾ കെ വിശ്വംഭരൻ. പ്രശ്നം പറഞ്ഞു തീർക്കാമെന്ന് വിദ്യാർത്ഥികൾ ഉറപ്പു നൽകിയിരുന്നു. അത് വിശ്വസിച്ചതിനാലാണ് പ്രശ്നത്തിൽ ഇടപെടാത്തത്. കുറ്റക്കാർക്കെതിരെ നടപടിയെടുത്തെന്നും നിലവിൽ ശാന്തമായ അന്തരീക്ഷമാണ് കോളേജിലെന്നും പ്രിൻസിപ്പാൾ. കന്റോൺമെന്റ് പോലീസിന്റെ നേതൃത്വത്തിൽ യൂണിവേഴ്സിറ്റി കോളേജിൽ പരിശോധന നടത്തിയിരുന്നു. അഖിലിനെ പ്രതികൾ കുത്തിയത് കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ എന്നായിരുന്നു FIR റിപ്പോർട്ട്. ക്രൂരതയുടെ ചുരുളഴിക്കാൻ. നെടുങ്കണ്ടം കസ്റ്റഡി മരണം അന്വേഷിക്കുന്ന ജുഡീഷ്യൽ കമ്മീഷൻ ജസ്റ്റിസ് നാരായണക്കുറുപ്പ് നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷനിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു. നിലവിൽ നടക്കുന്നത് പ്രാഥമിക പരിശോധന മാത്രമെന്നും രാജ്കുമാറിന്റെ മരണത്തിലേക്ക് നയിച്ച എല്ലാ സാഹചര്യങ്ങളും പരിശോധിക്കുമെന്നും ജസ്റ്റിസ് നാരായണക്കുറുപ്പ്. രാജ്കുമാറിനെ അറസ്റ്റ് രേഖപ്പെടുത്താൻ വൈകിയത് വീഴ്ചയാണ്. ഈ ദിവസങ്ങൾക്കിടയിൽ എന്ത് സംഭവിച്ചുവെന്ന് പരിശോധിക്കണം. വൈദ്യപരിശോധന നടത്താൻ വൈകിയതും അന്വേഷണ പരിധിയിൽ. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ പങ്കും പരിശോധിക്കും. നിലവിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൃത്യത ഇല്ലെന്നും പിഴവുകളുണ്ടെന്നും ജസ്റ്റിസ് നാരായണക്കുറുപ്പ്. റീപോസ്റ്റ്മോർട്ടം വേണ്ടിവരുമെന്നും പ്രതികരണം. ജുഡീഷ്യൽ കമ്മീഷന്റെ ആവശ്യം സ്വാഗതം ചെയ്ത് മരിച്ച രാജ്കുമാറിന്റെ അമ്മ. പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്നും അമ്മ. വിലക്കിൽ നഷ്ടം ലക്ഷങ്ങൾ. ഇന്ത്യൻ വിമാനങ്ങൾക്ക് പാകിസ്ഥാൻ ഏർപ്പെടുത്തിയ ആകാശ വിലക്ക് കാരണം ഒരു ദിവസം എയർ ഇന്ത്യയ്ക്കുണ്ടാകുന്ന അധിക ചെലവ് 13 ലക്ഷം രൂപയെന്ന് കേന്ദ്ര വ്യോമയാന മന്ത്രി ഹർദീപ് സിംഗ് പുരി. ലോക്സഭയിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. വിമാനങ്ങൾ വഴിതിരിച്ചുവിടുന്നതോടെ ചിലവ് 22 ലക്ഷമായി വർദ്ധിക്കുമെന്നും റിപ്പോർട്ട്. ഇന്ത്യൻ വിമാനങ്ങൾ മറ്റു പാതകളെയാണ് അന്താരാഷ്ട്ര സർവീസുകൾക്കായി ആശ്രയിക്കുന്നത്. പാക് നടപടിക്ക് പിന്നാലെ പാകിസ്ഥാനി വിമാനങ്ങൾക്ക് ഇന്ത്യയും ആകാശ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഇതോടെ പാകിസ്ഥാന്റെ തായ്ലാന്റ്, മലേഷ്യ എന്നിവിടങ്ങളിലേക്കുള്ള വിമാന സർവീസും തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഫെബ്രുവരിയിലെ ബലാക്കോട്ട് ആക്രമണത്തിന് ശേഷമാണ് ഇന്ത്യൻ വിമാനങ്ങൾക്ക് പാകിസ്ഥാൻ ആകാശ വിലക്ക് പ്രഖ്യാപിച്ചത്. അതിർത്തിയിലെ വ്യോമതാവളങ്ങളിൽ നിന്ന് യുദ്ധവിമാനങ്ങൾ പിൻവലിക്കാതെ ഇന്ത്യൻ വിമാനങ്ങൾക്കുള്ള ഈ വിലക്ക് നീക്കില്ലെന്ന് കഴിഞ്ഞ ദിവസം പാക് വ്യോമയാന സെക്രട്ടറി ഷാരൂഖ് നുസ്രത് പറഞ്ഞിരുന്നു. വിക്ഷേപണത്തിന് ഇനി 2 നാൾ. ഇന്ത്യയുടെ അഭിമാന ചാന്ദ്ര ദൗത്യമായ ചാന്ദ്രയാൻ 2 വിക്ഷേപണത്തിന് ഇനി 2 നാൾ കൂടി. 1000 കോടി ചെലവിട്ടാണ് ചാന്ദ്രയാൻ 2 ദൗത്യം യാഥാർത്ഥ്യമാക്കുന്നത്. 15 ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് ഉപഗ്രഹം വിക്ഷേപിക്കുക. ചന്ദ്രനെ വലംവയ്ക്കുന്ന ഓർബിറ്റർ, ചന്ദ്രനിൽ ഇറങ്ങാൻ ഉപയോഗിക്കുന്ന ലാൻഡർ, ചന്ദ്രോപരിതലത്തിൽ സഞ്ചരിക്കുന്ന റോവർ എന്നിങ്ങനെ 3 ഘടകങ്ങളാണ് ചാന്ദ്രയാൻ 2 ഭാഗമായുള്ളത്. GSLV ഏറ്റവും ശക്തിയേറിയ വിക്ഷേപണ വാഹനമായ Mark 3 ആണ് ചാന്ദ്രയാനെ ഭ്രമണപഥത്തിൽ എത്തിക്കുക. 640 ടൺ ഭാരവും 44 മീറ്റർ ഉയരവുമുള്ളതാണ് Mark 3 റോക്കറ്റ്. സെപ്റ്റംബർ ആദ്യ ആഴ്ചയുടെ ചന്ദ്രോപരിതലത്തിൽ സുരക്ഷിതമായി ഇറങ്ങാനാണ് ലക്ഷ്യമിടുന്നത്. വിക്രം എന്നാണ് ലാൻഡർ ഘടകത്തിന്റെ പേര്. ചന്ദ്രോപരിതലത്തിൽ സഞ്ചരിക്കുന്ന റോവർ ഘടകത്തിന് പ്രഖ്യാൻ എന്നാണ് പേരിട്ടത്. കൗമുദി പ്രൈം ന്യൂസ് സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി 1 മണിക്കിന് ശേഷം റോസ്മരിയെ ചേരും. നമസ്കാരം.